വാർത്താനേരം നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത് എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് തൃശൂർ കുന്നംകുളം അങ്കമാലി. ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ സ്മരണയിൽ വലിയ നോമ്പ് ആചരിച്ച ക്രൈസ്തവ സമൂഹം. ഈസ്റ്റർ വരെ പ്രാർത്ഥനയുടെയും വ്രതാനുഷ്ഠാനത്തിന്റെയും നാളുകൾ. വലിയ നോമ്പിന്റെ ആരംഭം കുറിച്ച് തൃശൂരിലെ കത്തോലിക്ക ദേവാലയങ്ങൾ. നോമ്പുകാലം അനുതാപത്തിന്റെയും പരിഹാരത്തിന്റെയും നാളുകളെന്ന് അതിരൂപത ആർച്ച് ബിഷപ്പ് മറാൻഡ്രൂസ് താഴത്ത്. എരുമപ്പെട്ടി പഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം. തെരുവുനായ്ക്കളെ കൊണ്ട് പൊറുതിമുട്ടി ജനങ്ങൾ. ആക്രമണത്തിനിരയായവരിൽ വിദ്യാർത്ഥികളും വയോജനങ്ങളും അടക്കം നിരവധി പേർ. നാട്ടുകാർ പ്രതിഷേധത്തിൽ. നാഷണൽ എക്സിറ്റ് പരീക്ഷ തിടുക്കത്തിൽ നടത്തുന്നതിൽ എതിർപ്പ് ശക്തം. പരീക്ഷ നടത്തിപ്പിൽ വിയോജിപ്പുമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ഡോക്ടർമാർ. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രഖ്യാപിച്ച കടയടപ്പ് സമരം സമ്പൂർണ്ണം. പണിമുടക്കിനോട് സഹകരിച്ച് തൃശൂർ ജില്ലയിലെ വ്യാപാരികളും. ജില്ലയിൽ ഭൂരിഭാഗം സ്ഥാപനങ്ങളും പണിമുടക്കി. സമരത്തിൽ നിന്ന് വിട്ടുനിന്ന് ഒരു വിഭാഗം വ്യാപാരികൾ. അതിരപ്പള്ളിയിൽ കാട്ടാന ശല്യം രൂക്ഷം. വേനൽ കനത്തതോടെ നാട്ടിലേക്കിറങ്ങി കാട്ടാന കൂട്ടം. കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നുവെന്നും പരാതി. വന്യജീവി ആക്രമണം മനുഷ്യർക്ക് ഭീഷണിയെന്ന് ജോസ് കെ മാണി. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. ക്രിസ്തുവിന്റെ പീഠാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണകളിൽ ക്രൈസ്തവ സമൂഹം വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചു. ഇനി ഈസ്റ്റർ വരെ പ്രാർത്ഥനയുടെയും വ്രതാനുഷ്ഠാനത്തിന്റെയും നാളുകളാണ്. വലിയ നോമ്പിന്റെ ആരംഭം കുറിച്ച് കത്തോലിക്ക ദേവാലയങ്ങളിൽ വിഭൂതി തിരുനാൾ ആചരിച്ചു. അതിരൂപത ആർച്ച് ബിഷപ്പ് മറാൻഡ്രൂസ് താഴത്ത് ലൂർദ് കത്തീഡ്രലിൽ വിഭൂതി തിരുനാൾ ചടങ്ങുകളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നോമ്പുകാലം അനുതാപത്തിന്റെയും പരിഹാരത്തിന്റെയും ജീവിത നവീകരണത്തിന്റെയും കാലമാണെന്നും അതിന്റെ പ്രതീകമായിട്ടാണ് നെറ്റിയിൽ ചാരം കൊണ്ട് കുരിശു വരയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എരുമപ്പെട്ടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. സംസ്ഥാന പാതയോരത്തെ എരുമപ്പെട്ടി സ്കൂൾ പരിസരം, കടങ്ങോട് റോഡ്, കവല, കരിയന്നൂർ, നെല്ലുവായി മുല്ലയ്ക്കൽ ക്ഷേത്ര മൈതാനം എന്നിവിടങ്ങളിലാണ് കൂടുതൽ നായ്ക്കൾ വിലസുന്നത്. വിദ്യാർത്ഥികളും വയോജനങ്ങളുമാണ് നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് പലപ്പോഴും രക്ഷപ്പെടുന്നത്. എരുമപ്പെട്ടി കടങ്ങോട് റോഡ് കവലയ്ക്ക് സമീപത്തെ മത്സ്യമാംസ വിൽപ്പനശാലകൾക്ക് സമീപമാണ് നായ്ക്കളുടെ കേന്ദ്രം. റോഡിലൂടെ കടന്നുപോകുന്ന ഇരുചക്ര വാഹനങ്ങൾക്കു നേരെ പാഞ്ഞെടുക്കുന്ന നായ്ക്കളുമുണ്ട്. കഴിഞ്ഞ ദിവസം എരുമപ്പെട്ടി ഫൊറോന പള്ളിക്ക് മുൻപിൽ നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അറവുശാലകളിൽ നിന്നുള്ള മാലിന്യം കൊണ്ടുവന്ന് തെരുവു നായ്ക്കൾക്ക് കൊടുക്കുന്ന രീതിയുമുണ്ട്. ഈ പ്രദേശത്തെ വീട്ടുപറമ്പിലും ആളൊഴിഞ്ഞ കെട്ടിടങ്ങളിലുമാണ് നായ്ക്കൾ കൂട്ടമായി കഴിയുന്നത്. സമീപ വീടുകളിലെ വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും വാഹനങ്ങളും നശിപ്പിക്കുന്നതും പതിവാണ്. ചെറിയ കുട്ടികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ. തെരുവുനായ ശല്യത്തിനെതിരെ പഞ്ചായത്ത് അധികൃതർ കർശന നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മെഡിക്കൽ ബിരുദ പഠനത്തിന്റെ പൂർത്തീകരണമായി നാഷണൽ എക്സിറ്റ് പരീക്ഷ തിടുക്കത്തിൽ നടത്തുന്നതിൽ എതിർപ്പ് ശക്തമാകുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ വിയോജിപ്പ് ഏറെ മുൻപേ അറിയിച്ചിരുന്നതാണ്. നിലവിൽ വകുപ്പിലെ ഉന്നത അധികൃതർക്കെല്ലാം ഇവർ രേഖാമൂലം പരാതിയും നൽകി. എതിർപ്പ് ശ്രദ്ധയിൽപ്പെട്ട പാർലമെന്ററി സമിതിയും വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയും പ്രാക്ടീസിനെത്തുന്ന ഡോക്ടർമാരുടെ നിലവാരവും ഉറപ്പാക്കാനാണ് ഇത്തരമൊരു പരീക്ഷ ആസൂത്രണം ചെയ്തത്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ കഴിഞ്ഞ വർഷം ഇറക്കിയ മാർഗനിർദ്ദേശം അനുസരിച്ച് MBBS പഠിതാക്കളുടെ വിജയം നിശ്ചയിക്കുന്ന അവസാന പരീക്ഷയാണിത്. ഇത് കടന്നാൽ മാത്രമേ രോഗികളെ പരിശോധിക്കാനുള്ള അനുമതി കിട്ടൂ. PG പ്രവേശനത്തിനുള്ള മാനദണ്ഡവും ഇതേ പരീക്ഷയാകും. പല ലക്ഷ്യങ്ങൾക്കായി ഒരു പരീക്ഷ എന്നത് തികച്ചും അശാസ്ത്രീയമാണെന്നാണ് വാദം. പ്രാക്ടീസിനൊരാൾക്ക് വേണ്ടി വരുന്നത് പരീക്ഷയുടെ ഏറ്റവും അടിസ്ഥാന യോഗ്യതയാണ്. അതേസമയം PG പഠിതാക്കൾക്ക് കൂടുതൽ മാർക്ക് വേണ്ടിവരും. ഇരുകൂട്ടർക്കും ഒരു പരീക്ഷ എന്നത് തികച്ചും വൈരുദ്ധ്യമാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഖ്യാപിച്ച സംസ്ഥാന വ്യാപക കടയടപ്പ് സമരം സമ്പൂർണം. സമൂഹത്തെ തളർത്തുന്ന വികലമായ നിയമങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തിയത്. വ്യാപാരികൾ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തിന്റെ ഭാഗമായാണ് മാർച്ച്. പ്രതിഷേധ മാർച്ച് നടക്കുന്ന പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം നഗരത്തിലെ ഹോട്ടലുകളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അതേസമയം സമരത്തിൽ നിന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഒരു വിഭാഗം വിട്ടുനിന്നു. തൃശൂർ ജില്ലയിലെ ഭൂരിഭാഗം കടകളും പണിമുടക്കിനോട് സഹകരിച്ചു.
അതിരപ്പിള്ളിയിൽ വേനൽ കടുത്ത് കാട്ടരുവികളും ചോലകളും വറ്റി വരേണ്ടതോടെ തീറ്റയും വെള്ളവും തേടി രാപ്പകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലകളിലും കൃഷിയിടങ്ങളിലും ഇറങ്ങി കാട്ടാനകൾ നാശമുണ്ടാക്കുന്നു. മലയോര പഞ്ചായത്തുകളിലെ ജനങ്ങൾ വന്യമൃഗ ആക്രമണങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ ഏത് നിമിഷവും ആനകളെ കാണാനാകും. നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്ന് ഓടിച്ച് കാട് കയറ്റാൻ വനപാലകർക്ക് സാധിക്കുന്നില്ല. രാത്രി ആനകളെ ഓടിക്കണമെങ്കിൽ വനപാലകരോ വാച്ചർമാരോ വേണം. കാട്ടാനകൾ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷന് ഒരു നല്ല ജീപ്പ് പോലും വനം വകുപ്പ് അനുവദിച്ചിട്ടില്ല. ആനകൾ രാത്രിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ ചാലക്കുടി വാഴച്ചാൽ ഡിവിഷനുകളിലെ വിവിധ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലെ ജീവനക്കാർ പട്രോളിംഗ് നടത്തുന്നുണ്ട്. ഇടവിട്ട ദിവസങ്ങളിൽ നടത്തുന്ന പട്രോളിംഗ് പലപ്പോഴും പ്രഹസനമാകുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. മനുഷ്യർക്ക് സംരക്ഷണം ലഭിക്കാതെ വന്നതോടെ വന്യമൃഗങ്ങളുടെ അക്രമം നാടിന്റെ ദുരന്തമായി മാറിയെന്ന് ജോസ് കെ മാണി MP. ചായ്പൻകുഴി ചെമ്പൻകുന്നിലെ നിർധന കുടുംബത്തിന് യുവഗ്രാമം ജോഭവൻ പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. KM മാണി മന്ത്രിയായിരിക്കെ കാരുണ്യ പദ്ധതിയിലൂടെ 2 വർഷം കൊണ്ട് 1,000 കോടി രൂപ നിർധന കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തു. യുവഗ്രാമം ജോഭവൻ പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകുന്ന 5-ാമത് വീടാണ് ചായ്പൻകുഴിയിലേത്. 716 ചതുരശ്രാടി വിസ്തീർണമുള്ള വീടിന് 12 ലക്ഷം രൂപ ചിലവായി. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരുന്നു. ആനപ്രേമികൾക്കും ഭക്തജനങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായ ഗജരത്നം ഗുരുവായൂർ പത്മനാഭന് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ സ്മരണാഞ്ജലി ഒരുക്കി. ശ്രീവത്സം അങ്കണത്തിലെ പത്മനാഭന്റെ പ്രതിമയ്ക്ക് മാല ചാർത്തി അലങ്കരിച്ചു. ദേവസ്വം ആനക്കോട്ടയിൽ നിന്നെത്തിയ കൊമ്പൻ ഗോകുൽ തുമ്പിക്കൈ ഉയർത്തി ഗജകാരണവരുടെ പ്രതിമയെ അഭിവാദ്യം ചെയ്തു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയൻ, ഭരണസമിതി അംഗങ്ങളായ C മനോജ്, VG രവീന്ദ്രൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ആനകൾക്ക് തണ്ണിമത്തനും പഴവും നൽകി ആനയൂട്ടും നടത്തി. 2020 ഫെബ്രുവരിയിലാണ് പത്മനാഭൻ ചരിഞ്ഞത്. അമല മെഡിക്കൽ കോളേജിൽ ഫെബ്രുവരി 15 മുതൽ 17 വരെ ദേശീയ പുസ്തകോത്സവം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 10 മുതൽ രാത്രി 8 വരെയാണ് പ്രദർശനം. ശാസ്ത്രം, സാഹിത്യം, സിനിമ, വിദ്യാഭ്യാസം തുടങ്ങിയ വിഭാഗങ്ങളിലുള്ള പുസ്തകങ്ങളാണ് ഉണ്ടാവുക. പുസ്തകങ്ങൾക്ക് 10 മുതൽ 50% വരെ വിലക്കുറവുണ്ടായിരിക്കും. UP മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങളും നടത്തും. അടാട്ട്, കൈപ്പറമ്പ്, വേലൂർ പഞ്ചായത്തുകളിലെ മികച്ച സ്കൂൾ ലൈബ്രറികൾക്ക് അവാർഡുകൾ നൽകും. പെയിന്റിംഗ്, ഫോട്ടോഗ്രാഫി പ്രദർശനങ്ങളും ചർച്ചകളും ഇതിന്റെ ഭാഗമായി നടക്കും. ജില്ലയിലെ ഫിഷ് ബൂത്തുകളിലേക്ക് ഗുണമേന്മയുള്ള മത്സ്യം നേരിട്ടെത്തിച്ച് വിതരണം ചെയ്യുന്നതിന് മത്സ്യഫെഡിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിലെ ആനപ്പുഴയിൽ മത്സ്യ സംഭരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ആനപ്പുഴയിലെ ഫിഷ് ലാൻഡിംഗ് സെന്ററിലാണ് കേന്ദ്രം തുറന്നത്. മുനമ്പം, ചേറ്റുവ, പൊന്നാനി, കൊച്ചി എന്നീ ഹാർബറുകളിൽ നിന്നും വിവിധ മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങൾ വഴിയും സംഭരിക്കുന്ന നെയ്മീൻ, ആവോലി, കരിമീൻ, ചെമ്മീൻ, വറ്റ, ചൂര, അയില, ചാള, സ്രാവ് തുടങ്ങിയ 25 ഇനം മത്സ്യങ്ങളാണ് വിതരണ കേന്ദ്രത്തിൽ സംഭരിച്ച് ഫിഷ് ബൂത്തുകളിലെത്തുക. മത്സ്യഫെഡ് അപകട ഇൻഷുറൻസ് ആനുകൂല്യ വിതരണവും നടന്നു. അപകടത്തിൽ മരിച്ച മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആനുകൂല്യം കൈമാറി. മത്സ്യഫെഡ് ചെയർമാൻ T മനോഹരൻ മത്സ്യഫെഡ് മത്സ്യ സംഭരണ കേന്ദ്രത്തിന്റെയും ആനുകൂല്യ വിതരണവും ഉദ്ഘാടനം ചെയ്തു. ബോർഡ് മെമ്പർ ഷീല രാജ്കമൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KS കൈസാബ്, മുൻ നഗരസഭാ ചെയർമാൻ KR ജൈത്രൻ, കൌൺസിലർമാരായ VM ജോണി, KA വത്സല ടീച്ചർ, ബോർഡ് മെമ്പർ ബാബു, ജനറൽ മാനേജർ MS ഇർഷാദ്, ജില്ലാ ജനറൽ മാനേജർ N ഗീത, യൂണിറ്റ് മാനേജർ അനിത, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. അപൂർവ ഗുരുശിഷ്യമേള സംഗമത്തിന് സാക്ഷ്യം വഹിച്ച് മച്ചാട് തിരുവാണിക്കാവ് അമ്പലം. തിരുവാണിക്കാവ് പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഇന്ന് 9:30 മലയാളത്തിന്റെ വാദ്യ സൌഭാഗ്യം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും കലയുടെ ഹരിത സൌഭാഗ്യം ജയറാമും പഞ്ചാരിമേളം ഒരുമിച്ച് അരങ്ങിലെത്തിച്ചത്. പഞ്ചാരിമേളത്തിൽ 100 ൽ പരം അതിപ്രശസ്തരായ വാദ്യ കലാകാരന്മാരും അണിനിരന്നു. 100 കണക്കിന് ആളുകളാണ് പഞ്ചാരിമേളം കാണാൻ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരുന്നത്. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നുംകുളം.
വാർത്തകൾ തുടരുന്നു. കർണാട്ടിക്, ഹിന്ദുസ്ഥാനി, പാശ്ചാത്യൻ വിഭാഗത്തിലും ക്ഷേത്രവാദ്യത്തിലും പെട്ട 11 സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ച് ജനകീയ സംഗീതവുമായി ഇറ്റ്ഫോക്കിൽ എന്ന ത്രികായ ആവേശ തരംഗങ്ങൾ സൃഷ്ടിക്കും. രാത്രി 10 റീജിയണൽ തിയേറ്റർ അങ്കണത്തിൽ സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയും പ്രകാശ് ഉള്ളേരിയുമാണ് നേതൃത്വം നൽകുന്നത്. മെലഡിയിൽ പ്രകാശും താളത്തിൽ മട്ടന്നൂരും കമ്പോസ് ചെയ്തതാണ് പരിപാടി. ജനപ്രിയങ്ങളായ സിനിമാ ഗാനങ്ങൾ അകമ്പടിയായി ഉണ്ടാകും. ആസ്വാദകർ ആവശ്യപ്പെടുന്ന ഗാനങ്ങൾ അവതരിപ്പിച്ചാണ് പരിപാടി വികസിക്കുകയെന്ന് പ്രകാശ് പറഞ്ഞു. കീബോർഡും തന്റെ കുട്ടി ഹാർമോണിയുമായി പ്രകാശും ചെണ്ടയുമായി മട്ടന്നൂരും മനോധർമ്മങ്ങളുമായി മുന്നേറും. അച്ഛനോടൊപ്പം കോൽപ്പെരുക്കാൻ മട്ടന്നൂർ ശ്രീകാന്തുമുണ്ട്. അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ ഇന്ന് ഖണ്ഡഖണ്ഡ എന്ന മറാത്തി നാടകം ശ്രദ്ധയാകർഷിച്ചു. സംഗീത സംവിധായകനായ ആദിത്യയും അഭിഭാഷകയായ ഫെറോസയും തമ്മിലുള്ള ആത്മസംഘർഷമാണ് പ്രമേയം. രണ്ട് കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ച് വ്യത്യസ്ത രീതിയിലൂടെയാണ് നാടകം അവതരിപ്പിച്ചത്. ജനമനസ്സുകളെ ഈ നാടകം കീഴടക്കിയെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു. അതേസമയം അന്താരാഷ്ട്ര നാടകോത്സവം 5 ദിവസം പുരോഗമിക്കുമ്പോൾ സംഗീത നാടക അക്കാദമിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നു. ഇറ്റാലിയൻ നാടകമായ അല്ലേ ആർമയും ബഹുഭാഷാ നാടകമായ കോർണറുമാണ് അന്താരാഷ്ട്ര നാടകോത്സവത്തിലെത്തിയ മറ്റ് പ്രധാന നാടകങ്ങൾ. നെടുപുഴ സ്വദേശി സിജുവിന്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. നെടുപുഴ സെന്റ് ജോൺ ദി ബാപ്റ്റിസ്റ്റ് ഇടവകയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിൽ 8000 ബിരിയാണി വിതരണം ചെയ്തു. 7 പാചക തൊഴിലാളികൾക്കൊപ്പം ഇടവകയിലെ ജനം മുഴുവൻ രാത്രിയും പകലും അധ്വാനിച്ചാണ് ഇത്രയും ബിരിയാണി തയ്യാറാക്കിയത്. നെടുപുഴയുടെ സമീപത്തുള്ള 7 ഇടവകകളിൽ കൂടി ബിരിയാണി കൌണ്ടറുകളിട്ട് വിതരണം ചെയ്തു. ബിരിയാണി ചലഞ്ച് ജീവകാരുടെ പ്രവർത്തനത്തിൽ യുവജനങ്ങളുടെ സജീവ പങ്കാളിത്തം ശ്രദ്ധേയമായി. ബിരിയാണി ചലഞ്ചിലൂടെ ഏകദേശം 7 ലക്ഷം രൂപ ചികിത്സാ സഹായത്തിനായി സമാഹരിക്കാൻ കഴിഞ്ഞു. ആകെ 25 ലക്ഷം രൂപയാണ് കിഡ്നി മാറ്റിവെക്കൽ സർജറിക്കായി ആവശ്യമുള്ളത്. നെടുപുഴ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ഇടവക വികാരി ഫാദർ ജോബ് പടയാട്ടിൽ, കൺവീനർ ജിപ്സൺ, കൈക്കാരന്മാർ എന്നിവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. സിജു കിഡ്നി രോഗിയായി സിജുവിന് വേണ്ടിയിട്ട് നിർധന കുടുംബമായതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു സംഭാവന വെച്ചിരുന്നു. അത് നമ്മൾ വേണ്ടത്ര വിജയിച്ചില്ല. അപ്പൊ അതിലൊരു 2-3 ലക്ഷം നമുക്ക് കിട്ടി. പിന്നീട് കപ്പലണ്ടി കച്ചവടം പെരുന്നാളിനോട് അനുബന്ധിച്ച് നടത്തി. അത് മനോഹരമായി. അത് കഴിഞ്ഞപ്പോൾ നമ്മൾക്കുണ്ടായിരുന്ന ആശയമാണ് ഒരു ബിരിയാണി ചലഞ്ച് വെക്കാന്നുള്ളത്. ഈ ഒരു കാര്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇടവക്കാർ മുഴുവൻ അങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് കൂപ്പൺ വിൽക്കാനൊക്കെ ആയിട്ട് നമ്മുടെ യുവതികൾ അടക്കം അവരവരുടെ ബൈക്ക്. ജില്ലാ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ ചെമ്പുകാവിലെ ജവഹർ ബാലഭവനിൽ തൊഴിൽ മേള നടത്തുന്നു. നാളെ രാവിലെ 8:30 മുതൽ 11 വരെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ട്. 18 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് പങ്കെടുക്കാം. തൊഴിലന്വേഷകർക്ക് ഓൺലൈൻ രജിസ്ട്രേഷനുള്ള സൌകര്യവുമുണ്ട്. G4U ന്യൂസ് ചാനൽ ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൌൺലോഡ് ചെയ്യാവുന്നതാണ്. G4U ന്യൂസ് എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. ക്രിസ്തുവിന്റെ പീഠാനുഭവത്തിന്റെ സ്മരണയിൽ വലിയ നോമ്പ് ആചരിച്ച ക്രൈസ്തവ സമൂഹം. ഈസ്റ്റർ വരെ പ്രാർത്ഥനയുടെയും വ്രതാനുഷ്ഠാനത്തിന്റെയും നാളുകൾ. വലിയ നോമ്പിന്റെ ആരംഭം കുറിച്ച് തൃശൂരിലെ കത്തോലിക്ക ദേവാലയങ്ങൾ. നോമ്പുകാലം അനുതാപത്തിന്റെയും പരിഹാരത്തിന്റെയും നാളുകളെന്ന് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. എരുമപ്പെട്ടി പഞ്ചായത്തിൽ തെരുവുനായ ശല്യം രൂക്ഷം. തെരുവുനായ്ക്കളെ കൊണ്ട് പൊറുതിമുട്ടി ജനങ്ങൾ. ആക്രമണത്തിനിരയായവരിൽ വിദ്യാർത്ഥികളും വയോജനങ്ങളും അടക്കം നിരവധി പേർ. നാട്ടുകാർ പ്രതിഷേധത്തിൽ. നാഷണൽ എക്സിറ്റ് പരീക്ഷ തിടുക്കത്തിൽ നടത്തുന്നതിൽ എതിർപ്പ് ശക്തം. പരീക്ഷ നടത്തിപ്പിൽ വിയോജിപ്പുമായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് ഡോക്ടർമാർ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഖ്യാപിച്ച കടയടപ്പ് സമരം പൂർണ്ണം. പണിമുടക്കിനോട് സഹകരിച്ച് തൃശൂർ ജില്ലയിലെ വ്യാപാരികളും. ജില്ലയിൽ ഭൂരിഭാഗം സ്ഥാപനങ്ങളും പണിമുടക്കി. അതേസമയം സമരത്തിലെന്ന് വിട്ടുനിന്ന് ഒരു വിഭാഗം വ്യാപാരികൾ. അതിരപ്പള്ളിയിൽ കാട്ടാന ശല്യം രൂക്ഷം. വേനൽ കനത്തതോടെ നാട്ടിലേക്കിറങ്ങി കാട്ടാന കൂട്ടം. കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നുവെന്ന് പരാതി. വന്യജീവി ആക്രമണം മനുഷ്യർക്ക് ഭീഷണിയെന്ന് ജോസ് കെ മാണി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം. വാർത്താ നേരം നിങ്ങൾക്ക് അവതരിപ്പിച്ചത് എലൈറ്റ് സൂപ്പർ മാർക്കറ്റ്, തൃശൂർ, കുന്നംകുളം, അങ്കമാലി.
വാച്ചിംഗ് ജി ഫോർ യു ന്യൂസ്.